Hi friends, innathe nammude recipe easy and tasty chicken biryani. Pere pole thanne undakkanum valare elupam kazhikkano nalla yummy taste aanu ṭo. Appo namukku pettannu onnu undakki nokkiyalo. Appo namukku inne ivide tasty and easy chicken biryani undakkam. Appo adu undakkan vendite aadiyayi ivide chicken 1 kilo chicken njan ivide eduthittunde. Ee chicken lkke 1 tablespoon lime juice. 1 tablespoon lime juice. അതുപോലെ തന്നെ 1 teaspoon മഞ്ഞൾപ്പൊടി 1 tablespoon കുരുമുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുക നന്നായിട്ട് മിക്സ് ചെയ്യുക ചിക്കനിൽ The mix is 30 to 40 minutes. We will mix the chicken masala. We will mix the chicken masala. We will mix the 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 decoration. We will mix the masala. We will mix the cooking oil. We will mix the full nail. We will mix the dal day. We will mix the cooking oil. നെയ്യിട്ട് കൊടുക്കാണ് എന്നിട്ട് അതിലേക്ക് ഞാൻ ഇവിടെ രണ്ട് സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഈ സവോള അതിലേക്ക് വറുക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കാണ് നമ്മൾ ഉള്ളി ഇട്ട് ഒന്ന് ഇങ്ങനെ വറുത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു നുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം പെട്ടെന്ന് അത് മുരിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും അതുപോലെ തന്നെ ഒരു നുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം അപ്പോൾ നമുക്ക് പെട്ടെന്ന് സവോള നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും വറുത്തിടാനായിട്ട് അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് ഇത് ഇവിടെ നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് സവോള വന്നിട്ടുണ്ട് നിങ്ങൾക്ക് കരിയാൻ പാടില്ല ട്ടോ ഈ ഗോൾഡൻ ബ്രൗണിൽ തന്നെ വെച്ചാൽ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇതേ കളറിൽ തന്നെ എടുക്കണേ കരിഞ്ഞു പോവാതെ ഈ ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ കുറച്ച് കാഷ്യൂ നട്ട് ഇടാണ് അതും ഒന്ന് വറുത്തെടുക്കാം ചെറു ചുമന്ന കളർ വരുന്നതോടെ പെട്ടെന്ന് തന്നെ കോരിയെടുക്കാം റൈസിൻസ് റേസിൻസ് ഇട്ടിട്ട് നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം അപ്പം ഞാൻ ആ എണ്ണ മാറ്റിയിട്ടുണ്ട് എന്നിട്ട് വേറെ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം വീണ്ടും അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഇടുക എന്നിട്ട് ബാക്കി ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മൂന്ന് സവോള ഇതാണ് ഇത്രയും മൂന്ന് സവോളയാണ് നമ്മൾ മസാലയ്ക്ക് വേണ്ടി എടുക്കുന്നത് ഈ മൂന്ന് സവോളയും ഒന്ന് നന്നായിട്ട് വഴറ്റുക അപ്പോൾ ദാ ഒരുവിധം നമ്മളുടെ സവോളയൊക്കെ വാടിയിട്ടുണ്ട് ആ സമയത്ത് നമ്മൾ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ഇതെല്ലാം കൂടി അരച്ചതാണ് ഇടുന്ന പേസ്റ്റ് നമ്മൾ ഈ കറിയിൽ വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല അതുകൊണ്ട് ഞാനിതിൽ 12 പച്ചമുളക് ഒരു കുടം വെളുത്തുള്ളി അതുപോലെ ദാ ഇത്രയ്ക്കും ഇഞ്ചി ഇത് മൂന്നും കൂടിയിട്ടാണ് പേസ്റ്റ് ആക്കിയിട്ടുള്ളത് അതിലേക്കിട്ട് ഒന്ന് വഴറ്റാം ഇതിൻ്റെ ഈ പച്ചമണം ഒന്ന് പോകുന്ന വരെ വഴറ്റണേ അത് വഴറ്റിക്കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ ഇടാം അപ്പോൾ നമ്മൾ ഇഞ്ചി പച്ചമുളക് എല്ലാം ചേർത്ത പേസ്റ്റ് ഉണ്ടല്ലോ ഈ പേസ്റ്റിൻ്റെ എല്ലാം പച്ചമണം പോയിട്ടുണ്ട് ഈ സമയത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് ഇടുന്നു ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം ഈ സമയത്ത് നമ്മൾ കുറച്ച് നെയ്യ് ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം ഒരു അര ടീസ്പൂണൊക്കെ മതി കേട്ടോ കുറച്ച് മതി
ഇനി നമുക്ക് ഇതിലേക്ക് വെവ്വാൻ ആവശ്യമുള്ള വെള്ളം അതായത് ഞാൻ ഒരു കപ്പ് വെള്ളം ഇവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് ഈ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഇനി ഈ ചിക്കൻ ഒരു മുക്കാൽ വേവാവുന്ന വരെ ഇതിൽ കിടന്നൊന്ന് വെവ്വട്ടെ അപ്പോൾ നമുക്കിത് അടച്ചു വയ്ക്കാം ഇപ്പോൾ ഇതാ നമ്മളുടെ ചിക്കനിൽ വെള്ളമൊക്കെ ഒരുവിധം വറ്റി ഏകദേശം ഒരു മുക്കാൽ വേവ് ചിക്കനായിട്ടുണ്ട് ഈ സമയത്ത് നമുക്ക് ഒരു കപ്പ് ഇതധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ഇതുപോലെ ഒരു കപ്പ് തൈര് ഇതിലേക്ക് ചേർക്കുക അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കുക ഈ ഗരം മസാല ഞാനിവിടെ പൊടിച്ചു വെച്ചതാണ് ഇത് ചേർത്ത് ഒന്ന് ഇളക്കുക അതോടൊപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് മീഡിയം തക്കാളി ഉണ്ടല്ലോ അതിതിലേക്ക് ഇട്ട് കൊടുക്കാം അതോടൊപ്പം നമ്മൾ ഒരു പിടി കൈകൊണ്ട് ഒരു പിടി പുതിനയിലയും ഒരു പിടി മല്ലിയിലയും ഇട്ട് കൊടുക്കാം ഇത്രയും ഇട്ടതിന് ശേഷം പിന്നെ നമുക്കിത് അടച്ചു വെക്കാണ്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ വേവിക്കാം ഇപ്പോൾ ഈ സമയത്ത് ഇതാ നോക്കൂ ഇതിനകത്തേക്ക് ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി നമ്മൾ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട് ഈ സമയത്ത് നമ്മൾ ഇതാ ഇതുപോലെ രണ്ട് സ്ലൈസ് പൈനാപ്പിൾ ഓക്കെ ഈ സ്ലൈസിലുള്ള രണ്ട് കഷ്ണം പൈനാപ്പിൾ ഞാൻ മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട് ഇത് ഇതിനകത്തേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം അങ്ങനെ ചേർത്തിട്ട് ഇതാ ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ്റെ ഗ്രേവിക്ക് ഒരു നല്ല ടേസ്റ്റ് പൈനാപ്പിളിൻ്റെ ഒക്കെ ആയിട്ട് ഒരു നല്ല ടേസ്റ്റ് കിട്ടും അത് നിങ്ങൾക്ക് ബിരിയാണി കഴിക്കുന്ന സമയത്ത് മനസ്സിലാവും ആ ഗ്രേവിയുടെ ടേസ്റ്റിൻ്റെ ഡിഫറൻസ് ഇങ്ങനെ നിങ്ങൾ ചിലരെങ്കിലും ചിലപ്പോൾ ചെയ്യാറുണ്ടാകുമായിരിക്കും പക്ഷേ ഇല്ലാത്തവരിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും ഇനി അധികം തീ കത്തിക്കേണ്ട ആവശ്യമില്ല എന്നിട്ട് ഓഫ് ചെയ്ത് വെക്കുക ഈ സമയത്ത് നമുക്ക് കുറച്ച് ഇതിൽ നിന്ന് ഗ്രേവി മാത്രം എടുത്ത് മാറ്റി വയ്ക്കണം കാരണം നമുക്ക് ബിരിയാണി ദമ്മിടുമ്പോൾ അതായത് ലെയർ ചെയ്യുന്ന സമയത്ത് അതിൽ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണിത് ഗ്രേവി മാത്രം കുറച്ച് ഗ്രേവി എടുത്ത് മാറ്റിയാൽ മതി ഓക്കെ ഇത്ര മതി ഇത് കഴിഞ്ഞ് നമുക്കിത് മാറ്റി വയ്ക്കാം ഇനി നമുക്ക് അരി വേവിക്കാൻ തുടങ്ങാം ഇപ്പോൾ ഇതാ നമ്മളൊരു അടികട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടായിട്ടുണ്ട് ഇതിലേക്ക് ഇതിലാണ് ഇപ്പോൾ നമ്മളിനി അരി വേവിക്കാൻ പോണത് കേട്ടോ അപ്പോൾ ഇതിലേക്ക് ഇനി കുറച്ച് നെയ്യ് ഇടണം ഒരു സ്പൂൺ നെയ്യ് ഇട്ട് ഒന്നല്ല കേട്ടോ ഒന്നര സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കേണ്ടി വരും പോരാതെ വരും ഓക്കെ ആ ഒരു ഒന്നര സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക് നമ്മൾ ഗരം മസാലകൾ ഓൾ മസാലകളുണ്ടല്ലോ അത് ചേർക്കുക ഒരു രണ്ട് മൂന്ന് കഷ്ണം പട്ട ഒരു അഞ്ചാറ് ഗ്രാമ്പു അഞ്ചാറ് ഏലക്ക പിന്നെ ഉള്ളത് ഇത് സാജീര എന്ന് പറഞ്ഞിട്ടുള്ള ജീരാണ് ഇത് നിങ്ങൾക്ക് അറിയൂ ഇതാ ഇതാണ് സാജീര എന്ന് പറയുന്നത് ഈ കുഞ്ഞി മണി ഇതുപോലെ ഇരിക്കുന്നത് ഇത് ചേർക്കുമ്പോൾ ബിരിയാണിക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും നിങ്ങളതിൽ ഇപ്പോൾ ഈ സാജീര ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്തോളൂ കുഴപ്പമൊന്നുമില്ല ഇതെല്ലാം കൂടെ ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ആ ജീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ് ഞാൻ മൂന്ന് ഗ്ലാസ് അരി ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട് ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക മൂന്ന് ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനത്തെ ഈ ഗ്ലാസ്സിൽ മൂന്ന് ഗ്ലാസ്സാണ് ഞാൻ അരി എടുത്തിട്ടുള്ളത് അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നാണ് ഇതിൻ്റെ കണക്ക് അപ്പോൾ ഞാനിപ്പോൾ നാലര ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് അപ്പോൾ ഇതാ ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതിങ്ങനെ വഴറ്റി കൊടുക്കാം ഞാൻ എന്താ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നേരം ഈ അരി ഇങ്ങനെ ഒന്ന് വഴറ്റിയിട്ടുണ്ട് അതിന് ശേഷം നമുക്ക് നാലര ഗ്ലാസ് വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ ആ വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം ഈ സമയത്ത് തന്നെ ഞാൻ ഇവിടെ ഒരു ഇത്ര പാല് അതായത് കാൽ ഗ്ലാസ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ
ഈ കാൽ ഗ്ലാസ് പാലും ഇതിൻ്റെ കൂടെ ഒഴിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരല്പം പൈനാപ്പിൾ എസൻസ്, ഒരു കുറച്ച് മതി കേട്ടോ പൈനാപ്പിൾ എസൻസ്, പിന്നെ ഒരല്പം വാനില എസൻസ്. ഇത് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പൊരു ഇത്തിരി മുന്നിട്ട് നിന്നാലേ ബിരിയാണി ശരിയായി വരുമ്പോൾ അത് കറക്റ്റ് അളവിലേക്ക് വരുള്ളൂ. ഇതിലേക്ക് ഒരല്പം ചെറുനാരങ്ങ നീര്, അതായത് ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരും ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഞാനിവിടെ ഇത് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഇനിയിപ്പോൾ ഇത് ഊറ്റിയിട്ടെടുക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇതിപ്പോൾ എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ടുള്ളത് ഇങ്ങനെ വറ്റിച്ചെടുക്കാൻ, അത് കാരണം ഇപ്പോൾ നമ്മളിത് വറ്റിച്ചെടുക്കാൻ പോകുന്നത്. അടച്ച് വെക്കണം. ഇനി ഇതിങ്ങനെ ഇരുന്ന് വെവട്ടെ. അപ്പോൾ നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ആ കറക്റ്റ് എല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇതിൻ്റെ വേവ് ഒന്ന് കടിക്കുന്ന പരുവത്തിലാണ് നമുക്കിത് എടുക്കേണ്ടത്. കറക്റ്റ് വെള്ളവും എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാ നോക്കൂ. ഇനി നമുക്ക് ഇതൊരഞ്ച് മിനിറ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് തീ ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കാം. കാരണം ഇതൊന്ന് ഇത് ഇപ്പോൾ ഒന്ന് ഇതായിട്ട് ഇരിക്കുകയല്ലേ, ഇത് ഇതൊന്നൊന്ന് ഉതിർന്ന് കിട്ടണം നമുക്ക്. അതിന് വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ബിരിയാണി ലെയർ ചെയ്യാം. ഇതാ ഇപ്പം നമ്മളുടെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, റൈസൊക്കെ നല്ല ഉതിർന്നിരിക്കുന്നുണ്ട്. ഇതാ കണ്ടോ, ഇതിലേക്ക് നമ്മൾ കുറച്ച് ഒരു അര ക്യാരറ്റ് ഞാൻ ചെറിയ പീസസ്, കുഞ്ഞി പീസസ്സായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിതിലേക്ക് ഇട്ട് കൊടുക്കുക, എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്യാം. കാരണം ഇതിങ്ങനെ ബിരിയാണി എടുക്കുമ്പോൾ നല്ലൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ജസ്റ്റ് അതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെക്കുക. അതിന് ശേഷം നമുക്കിനി ചിക്കനിലേക്ക് റൈസ് ഇട്ടിട്ട് ലെയർ ചെയ്തെടുക്കാം. ഓക്കെ, ഇതാ ഈ ക്യാരറ്റെല്ലാം ഇതിൽ മിക്സപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലെയർ ചെയ്യാം. ഞാൻ ഈ റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൽ കുറച്ച് പാലൊഴിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തിനാണെന്ന് വെച്ചാൽ റൈസ് നല്ല മയമായിട്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അതൊരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ, നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, ഭയങ്കര വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യും റൈസിന്. ഇതാ ഈ ക്യാരറ്റെല്ലാം ഇതിൽ മിക്സപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലെയർ ചെയ്യാം. ഞാൻ ഈ റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൽ കുറച്ച് പാലൊഴിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തിനാണെന്ന് വെച്ചാൽ റൈസ് നല്ല മയമായിട്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അതൊരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ, നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, ഭയങ്കര വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യും റൈസിന്. അപ്പോൾ നമുക്കിനി ബിരിയാണി ലെയർ ചെയ്യാൻ തുടങ്ങാം. അതിനായി ഈ റൈസ് ഇതിലേക്ക്, ഞാനിപ്പം ചിക്കൻ എല്ലാം ഏറ്റവും താഴെയാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ ലെയർ കഴിഞ്ഞ് അതിൽ ചിക്കൻ ഇട്ട് കൊടുത്ത് അങ്ങനെ ലെയർ ചെയ്യാം. എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് ഇതാണ് തോന്നുന്നത്, അത് കാരണം ഞാനിങ്ങനെയാണ് ഇപ്പം ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു ലെയർ റൈസ് ഇട്ടിട്ടുണ്ട്. അതിന് മുകളിൽ നമ്മൾ എടുത്ത് വെച്ച ഗ്രേവി ഉണ്ടല്ലോ, ആ ഗ്രേവി കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ റൈസിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും നമുക്ക് കഴിക്കുന്ന സമയത്ത്. അതിലേക്ക് ഒരല്പം സവോള വറുത്ത് വെച്ചിട്ടുണ്ടായതിൽ നേരത്തെ അതിട്ട് കൊടുക്കാം. കുറച്ച് മുന്തിരി, അതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, അതുപോലെ കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില. അതിനുശേഷം വീണ്ടും നമുക്ക് ലെയർ ചെയ്യാം. നമുക്ക് അടുത്ത ലെയർ സെറ്റ് ചെയ്യാം. ഒരല്പം പൈനാപ്പിൾ എസൻസ്, ഒരു അല്പം വനില എസൻസ്. അതിങ്ങനെ ദം നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കും വരുമ്പോൾ നല്ല സ്മെല്ല് കിട്ടും. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ, നേരത്തെ നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു, എന്നാലും ഇതിങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലൊരു സ്മെല്ല് കിട്ടും.
അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് ഞാനിപ്പോൾ ഇവിടെ ഇതൊരു ഫോയിൽ വെച്ചിട്ടാണ് കംപ്ലീറ്റ് ക്ലോസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ വെച്ച് ഒട്ടിച്ചിട്ടും ചെയ്യാം. ഇതാ ഞാനിപ്പോൾ ഇവിടെ ഫോയിൽ വെച്ചിട്ടാണ് ഇത് കംപ്ലീറ്റ് ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫോയിൽ വെച്ചാലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തീരെ ആവിയൊന്നും പുറത്തേക്ക് പോകില്ല. അതുപോലെ തന്നെ മൈദ വെച്ച് ചെയ്താലും അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിത് കുറച്ചും കൂടി എളുപ്പത്തിന് ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. ഇനി നല്ലൊരു ദോശക്കല്ലോ അല്ലെങ്കിൽ അടികട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് തീ ചെറുതായി കത്തിക്കാം. എന്നിട്ട് അത് നന്നായി ചൂടായി കഴിയുമ്പോൾ ഈ നമ്മളുടെ പോട്ടുണ്ടല്ലോ ബിരിയാണി പോട്ട്, അത് അതിൻ്റെ മുകളിൽ കയറ്റി വയ്ക്കാം. അങ്ങനെ ഒരു 20 മിനിറ്റ്സ് നമുക്ക് ദം ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ദോശക്കല്ല് വെച്ച് ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഈ ബിരിയാണി പോട്ട് ദം ചെയ്ത പോട്ട് ഞാൻ എടുത്ത് വയ്ക്കാം. ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് ഇതിപ്പോൾ സിമ്മിലാട്ടോ ഞാൻ തീയിട്ടിട്ടുള്ളത്. എന്നിട്ട് ഇതൊരു 20 മിനിറ്റ്സ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മൾ 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുകയാണ്. ഹായ്, എന്താ സ്മെല്ല്! ഓക്കെ, അപ്പം ഇനി നമുക്ക് ഇത് ഈ റൈസ് മാത്രം മുകളിൽ നിന്ന് എടുത്ത് മാറ്റണം. അതിനുശേഷം അടിയിൽ നിന്ന് നമുക്ക് ചിക്കൻ, അങ്ങനെയാണ് ഇതെടുത്ത് നമ്മളെടുക്കുന്നത്, സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് എടുക്കുന്നത്. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റുകയാണ് ഈ റൈസ്. ഓക്കെ, അപ്പം നമ്മൾ ഈ റൈസെല്ലാം ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമ്മളിനി ചിക്കൻ പ്ലേറ്റിൽ വെച്ച് ഇത് സെർവ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിലേക്ക് കുറച്ച് ചിക്കൻ പീസസ് ഇടാം. അതിന് ശേഷം നമ്മൾ റൈസ് അതിൻ്റെ മുകളിൽ ഇടാം. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇതാ ഇങ്ങനെയാണ് സെർവ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ മുകളിൽ കുറച്ച് സവോള വറുത്തത്, കുറച്ച് മുന്തിരി, ഒരൽപ്പം അണ്ടിപ്പരിപ്പ്, ഒരൽപ്പം മല്ലിയില. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ യമ്മി ടേസ്റ്റ് നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.